മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ 1 Peter 2:17 നമുക്ക് ധ്യാന വിഷയമാക്കാം. 1 Peter 2:17 നമ്മൾ ഇങ്ങനെയാണ് വായിക്കുക: എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കുവിൻ, നമ്മുടെ സഹോദരരെ സ്നേഹിക്കുവിൻ, ദൈവത്തെ ഭയപ്പെടുവിൻ, രാജാവിനെ ബഹുമാനിക്കുവിൻ. ഒത്തിരി ചിന്തകളാണ് ഒരു വാക്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ. എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കുക, ഗിവ് റെസ്പെക്ട് ആൻഡ് ടേക്ക് റെസ്പെക്ട് എന്ന് പറയാറുണ്ട്. നമ്മൾ എല്ലാവരെയും ബഹുമാനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കും ബഹുമാനം ലഭിക്കും. ഇപ്പം എല്ലാവരെയും ബഹുമാനിക്കുവാൻ സാധിക്കണം. ഒരു കൊച്ചു കുഞ്ഞാണെങ്കിൽ ആ കൊച്ചു കുഞ്ഞിനുള്ള ആത്മാവിനെ നമ്മൾ ബഹുമാനിക്കണ്ടേ? ഇപ്പം എല്ലാവരെയും ബഹുമാനിക്കുക, അതുപോലെ നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുവിൻ, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവത്തെ ഭയപ്പെടുവിൻ എന്ന് പറഞ്ഞാൽ തമ്പുരാനോട് ഭയം പേടിച്ചു മാറുന്നതാണെന്നല്ല, സ്നേഹത്തിൽ നിന്ന് ഉളവാകുന്ന ഭയമാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ രാജാവിനെ ബഹുമാനിക്കുവിൻ എന്ന് പറഞ്ഞാൽ അവിടെ എന്താ, രാജാവ് ഉദ്ദേശിച്ച അധികാരികളെ അവരെ ബഹുമാനിക്കണം എന്ന് തന്നെയാണ്. ഈ വചനത്തോട് ബന്ധപ്പെടുമ്പോൾ ഞാൻ കാണുന്നത്, ദൈവദാസനായ വില്യം ജക്വിന്ദ പിതാവ് പറയുന്നുണ്ട്, വിശുദ്ധിയുടെയും പരമാവധിയുടെയും പ്രായോഗിക സാക്ഷാത്കാരം നാം കണ്ടെടുക്കേണ്ടത് സ്നേഹത്തിലാണ്, സാഹോദര്യ സ്നേഹത്തിലാണ് എന്ന് പറയുന്നത്. നമ്മൾ വിശുദ്ധരാണ്, വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. അത് വെറുതെ ഒരു വിശുദ്ധിയല്ല, പരമാവധി സ്നേഹത്തിൻ്റെ വിശുദ്ധിയാണ്. അതിൻ്റെ പ്രായോഗികത എന്ന് പറയുന്നത് സാഹോദര്യ സ്നേഹത്തിൽ നമ്മൾ കണ്ടെത്തണം, അതാണ് അവിടെ പറഞ്ഞു വച്ചിരിക്കുക. അതുകൊണ്ട് നമുക്ക് ഈ സ്നേഹം ജീവിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനും സ്നേഹധീയമായ പൊന്നു തമ്പുരാനെ, വിശുദ്ധിയുടെയും പരമാവധി സ്നേഹത്തിൻ്റെയും പ്രേക്ഷിതരായി ജീവിക്കുവാൻ ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ സമൂഹത്തിലും എല്ലാം ഞങ്ങൾക്ക് അങ്ങ് ശക്തി പകരണമേ. നമ്മുടെ കർത്താവ് യേശുമിശിഹയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.